Friends, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സ്ട്രോബെറി കേക്ക് ആണ്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ വേറൊരു കേക്ക് റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു, പിസ്താച്ചിയോ കേക്ക്. അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കാം. ഈ വീഡിയോയ്ക്ക് ശേഷം ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിറച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ഡ്രൈ ബൗൾ എടുക്കുക, അതിലോട്ട് ഒരു അല്പം സെറ്റ് ചെയ്യുക. അതിന് ശേഷം 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ഇനി 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. 2-3 പ്രാവശ്യം നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പോൾ തന്നെ 3 പ്രാവശ്യം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റാം. നമുക്ക് കേക്കിൻ്റെ ബാറ്ററി തയ്യാറാക്കാം. അതിനുശേഷം ഒരു ഡ്രൈ ബൗൾ എടുത്തിട്ടുണ്ട്. വെള്ളത്തിന് അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇതിലോട്ട് 4 എഗ്ഗ് ക്രാക്ക് ചെയ്ത് കൊടുക്കാം. റൂം ടെമ്പറേച്ചർ എഗ്ഗാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ 4 എഗ്ഗിനെ ക്രാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. ഇപ്പം മുട്ട ഇതുപോലെ ചെറുതായി പതിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് പഞ്ചസാര എടുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇത് കുറേശ്ശെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ പഞ്ചസാര മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഇനി ഫ്ലഫി ആവുന്നവരെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നല്ല ഫ്ലഫി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഓവർ ബീറ്റ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് സ്ട്രോബെറിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ടൈഗറിൻ്റെ സ്ട്രോബെറി മിക്സാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു 4 to 5 ഡ്രോപ്സ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ബീറ്റർ ഓഫ് ആക്കാം. ഇനി നമുക്കിതിലോട്ട് നേരത്തെ അരച്ച് മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറേശ്ശായി ചേർത്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുക. ഇതുപോലെ ഫോൾഡ് ആൻഡ് കട്ട് ചെയ്യുക. ബാറ്റർ നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഗ്രീസ് ചെയ്ത് മാറ്റി വെച്ച കേക്ക് മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ബാറ്ററിനെ മുഴുവനായും പോർ ചെയ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എയർ ബബിൾസ് എല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഞാനിപ്പം ഇതുപോലത്തെ വെസലിനകത്താണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതിന് 5 മിനിറ്റ് മുമ്പേ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചതാണ്. ഇതിലോട്ട് നമ്മുടെ ബാറ്ററി ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് 30 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് തുടങ്ങാം. ബീറ്റ് ചെയ്യേണ്ട ബൗളും ബീറ്ററിൻ്റെ പ്ലേറ്റ്സും നന്നായിട്ട് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂറെങ്കിലും തണുപ്പിച്ചെടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് റിച്ചിൻ്റെ ന്യൂ സ്റ്റാർ വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. ഇതിന് അത്യാവശ്യം മധുരമുള്ള ക്രീമാണ്, അതുകൊണ്ട് പഞ്ചസാര ആഡ് ചെയ്യേണ്ടി വരുന്നില്ല. നമുക്കിതിലോട്ട് 1/4 കപ്പ് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്ലഫി ആയി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ട് ടൈഗറിൻ്റെ സ്ട്രോബെറി മിക്സ് ചേർത്ത് കൊടുക്കാം. ഒരു 3 to 4 ഡ്രോപ്സ് മതിയാവും. ഇതിന് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
കൺസിസ്റ്റൻസിലാണ് നമ്മുടെ ക്രീം വേണ്ടത്. ഇവിടെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ ചൂടാറിയ ശേഷം നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഇതിനെ കേക്ക് ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റാം. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റാണ്. നമുക്കിത് ചൂടാറിയ ശേഷം 3 ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റാം. ഇതിപ്പോൾ കേക്കിനെ 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. നമുക്ക് ഐസിങ് തുടങ്ങാം. ഇവിടെ ഞാൻ ഇതുപോലത്തെ കേക്ക് ബേസ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കേക്ക് വിട്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായി ഷുഗർ സിറപ്പ് വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുക. എല്ലായിടും നല്ല ഈക്വലി പോലെ സ്പ്രെഡ് ചെയ്തെടുക്കുക. ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഐസിങ് മുഴുവനായും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കാം. ഷുഗർ സിറപ്പ് വെച്ച് നന്നായിട്ട് ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും ഈക്വലായി സ്പ്രെഡ് ചെയ്യാം. നമുക്ക് ഫൈനൽ ലെയർ വെച്ച് കൊടുത്തതിന് ശേഷം ഷുഗർ സിറപ്പ് വെച്ച് നന്നായി സ്പ്രെഡ് ചെയ്തെടുക്കാം. നമുക്ക് ക്രീം വെച്ച് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം എല്ലായിടത്തും. ഇതിപ്പോൾ ഞാൻ മുഴുവനായും ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിൽ 15 മിനിറ്റ് ഒന്ന് വെക്കാം. ഇപ്പോൾ 15 മിനിറ്റിന് ശേഷം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് ഗനാഷ് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വൈറ്റ് ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും കൂടി മെൽറ്റ് ചെയ്തെടുത്താണ്. അതിലോട്ട് 2 ഡ്രോപ്സ് സ്ട്രോബെറി എസൻസ് ചേർത്തിട്ട് ആണ് ഈ ഗനാഷ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം നമ്മുടെ കേക്ക് മുഴുവനും റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ട്രോബെറി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ 2 മണിക്കൂർ വെക്കാം. സോ താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ ഗൈസ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.